Next class, find the Laplace transform of x of t and sketch its ROC. Find the Laplace transform of given x of t and sketch its ROC. Okay, x of t is equal to e raised to minus 4t u of t plus e raised to 3t u of minus t. അപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ ക്ലാസ്സിൽ, അതായത് ആർ ഒ സി എന്ന് വെച്ചാൽ റീജിയൺ ഓഫ് കൺവെർജൻസ്, ഇറ്റ് ഈസ് എ സെറ്റ് ഓഫ് റിയൽ വാല്യൂസ് ഓഫ് എക്സ് അറ്റ് വിച്ച് ദ ഫംഗ്ഷൻ കൺവെർജസ്, ദ സെറ്റ് ഓഫ് റിയൽ പാർട്ട് ഓഫ് എക്സ് അറ്റ് വിച്ച് ദ ഫംഗ്ഷൻ കൺവെർജസ്. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ റൈറ്റ് സൈഡഡ് സിഗ്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ ടു ഇൻഫിനിറ്റി വരെയുള്ളത്, ലെഫ്റ്റ് സൈഡഡ് സിഗ്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് ഇൻഫിനിറ്റി ടു സീറോ, ഡബിൾ സൈഡഡ് എന്ന് പറഞ്ഞാൽ മൈനസ് ഇൻഫിനിറ്റി ടു സീറോ ആൻഡ് സീറോ ടു ഇൻഫിനിറ്റി. പിന്നെ ഫൈനൈറ്റ് ഡ്യൂറേഷൻ സിഗ്നൽസ്, ഇങ്ങനെ നാല് കാറ്റഗറി ഉണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തത് യു ഓഫ് ടി എന്ന് പറയുമ്പോൾ യു ഓഫ് ടി ഇസ് ഈക്വൽ ടു വൺ ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. യു ഓഫ് ടി മാത്രം ഉണ്ടെങ്കിൽ അത് റൈറ്റ് സൈഡഡ് സിഗ്നലാണ്, കണ്ടാ യു ഓഫ് ടി മാത്രമാണെങ്കിൽ അത് റൈറ്റ് സൈഡഡ് സിഗ്നലാണ്. അപ്പോൾ അതിൻ്റെ റീജിയൺ ഓഫ് കൺവെർജൻസ് നമുക്ക് കിട്ടുന്ന വാല്യൂവിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് പോവുക. അപ്പോൾ എസ് ഇസ് ഈക്വൽ ടു എസ് ഗ്രേറ്റർ ദാൻ, എസ് ഇസ് ഈക്വൽ ടു എ ആണെങ്കിൽ റീജിയൺ ഓഫ് കൺവെർജൻസ് എസ് ഗ്രേറ്റർ ദാൻ എ ആയിരിക്കും. ഇനി ലെഫ്റ്റ് സൈഡഡ് സിഗ്നൽ ആണെങ്കിൽ, ലെഫ്റ്റ് സൈഡഡ് എന്ന് പറഞ്ഞാൽ യു ഓഫ് മൈനസ് ടി വരുമ്പോൾ, അതായത് മൈനസ് ഇൻഫിനിറ്റി ടു സീറോ വരുമ്പോൾ ലെഫ്റ്റ് സൈഡഡ് സിഗ്നൽ ആണെങ്കിൽ നമുക്ക് കിട്ടുന്ന പോൾസ്, ഫോർ എക്സാമ്പിൾ എസ് ഇസ് ഈക്വൽ ടു മൈനസ് ത്രീ ആണെങ്കിൽ എസ് ലെസ് ദാൻ മൈനസ് ത്രീ. ഇനി ഡബിൾ സൈഡഡ് ആണെങ്കിൽ, ഡബിൾ സൈഡഡ് എന്ന് വെച്ചാൽ രണ്ട് സ്ഥലത്തേക്ക് പോകും, അതായത് ഒന്ന് ആ ഡബിൾ സൈഡഡ് സിഗ്നലിൻ്റെ ഒരു എക്സാമ്പിളാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലായിരിക്കും ആർ ഒ സി വരെ, ഒന്നിനേക്കാൾ ഗ്രേറ്റർ ദാൻ. അപ്പോൾ മൈനസ് ഫോറിനേക്കാൾ ഗ്രേറ്റർ, മൈനസ് ത്രീയേക്കാൾ ലെസ് എന്ന് പറഞ്ഞാൽ മൈനസ് ഫോറിനും ത്രീക്കും ഇടയ്ക്കായിരിക്കും ആർ ഒ സി വരിക. അപ്പോൾ റൈറ്റ് സൈഡഡ് സിഗ്നൽ എന്ന് പറഞ്ഞാൽ അതിൽ യു ഓഫ് ടി മാത്രമേ ഉണ്ടാവുള്ളൂ, അതായത് സീറോ ടു ഇൻഫിനിറ്റി. ലെഫ്റ്റ് സൈഡഡ് സിഗ്നൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് ഇൻഫിനിറ്റി ടു സീറോ വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എസ് ലെസ് ദാൻ എ ഇഫ് എസ് ഇസ് ഈക്വൽ ടു എ. റൈറ്റ് സൈഡഡ് സിഗ്നലിൽ പോൾ എസ് ഇസ് ഈക്വൽ ടു എ ആണെങ്കിൽ ആർ ഒ സി എന്ന് പറയുന്നത് എസ് ഗ്രേറ്റർ ദാൻ എ. ലെഫ്റ്റ് സൈഡഡ് സിഗ്നലിൽ മൈനസ് ഇൻഫിനിറ്റി ടു സീറോ, അതായത് യു ഓഫ് മൈനസ് ടി വരുന്ന സിഗ്നലുകളിൽ തന്നിരിക്കുന്ന പോൾ, ഫോർ എക്സാമ്പിൾ എസ് ഇസ് ഈക്വൽ ടു മൈനസ് ത്രീ എന്നാണെങ്കിൽ ആർ ഒ സി വരിക എസ് ലെസ് ദാൻ മൈനസ് ത്രീ. എസ് ഇസ് ഈക്വൽ ടു ഫൈവ് എന്നാണെങ്കിൽ ആർ ഒ സി വരിക എസ് ലെസ് ദാൻ ഫൈവ്. എന്താണെങ്കിൽ ലെഫ്റ്റ് സൈഡഡ്, എങ്ങനെയാണ് ലെഫ്റ്റ് സൈഡ് എന്ന് മനസ്സിലാവുക, യു ഓഫ് മൈനസ് ടി എന്ന് വരുമ്പോൾ, അതായത് മൈനസ് ഇൻഫിനിറ്റി തൊട്ട് സീറോ വരെയുള്ള ഭാഗം വരുമ്പോൾ. റൈറ്റ് സൈഡഡ് ആണെങ്കിലോ സീറോ തൊട്ട് ഇൻഫിനിറ്റി വരെയുള്ള ഭാഗം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്ത് റൈറ്റ് സൈഡഡ് സിഗ്നലാണ് തന്നെ. ആ റൈറ്റ് സൈഡഡ് സിഗ്നൽ വന്നപ്പോൾ അത് റൈറ്റ് സൈഡഡ് സിഗ്നലിൽ തന്നിരിക്കുന്ന പോളിൻ്റെ എസ് ഇഫ് എസ് ഇസ് ഈക്വൾ ടു എ എന്നാണെങ്കിൽ എസ് ഗ്രേറ്റർ ദാൻ എ. അപ്പോൾ രണ്ട് പോളുകളുണ്ടെങ്കിലോ എസ് ഇസ് ഈക്വൾ ടു ത്രീ, എസ് ഇസ് ഈക്വൾ ടു ഫോർ. അപ്പോൾ എസ് ഗ്രേറ്റർ ദാൻ ത്രീ, എസ് ഗ്രേറ്റർ ദാൻ ഫോർ. പക്ഷേ ഫോറിൻ്റെ അപ്പുറേ വരുള്ളൂ, കാരണം ആർ ഒ സി ഡു നോട്ട് ഇൻക്ലൂഡ് എനി പോൾസ്. മനസ്സിലാവുണ്ടോ? ഇനി ലെഫ്റ്റ് സൈഡിൽ ഇതിപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ റൈറ്റ് സൈഡിലാണ് ചെയ്തത്, റൈറ്റ് സൈഡിൽ എസ് ഗ്രേറ്റർ ദാൻ എ ആണ്. രണ്ട് പോളുകളുണ്ടെങ്കിൽ അതിൻ്റെ റൈറ്റ് സൈഡിലത്തെ പോളിൻ്റെ റൈറ്റ് സൈഡിലേക്ക്, ഇപ്പോൾ ത്രീയും ഫോറും ആണെങ്കിൽ ഫോറാണ് റൈറ്റ് സൈഡിൽ ഇറങ്ങുന്നത്, അതിൻ്റെ റൈറ്റ് സൈഡിലേക്കുള്ള ഭാഗം മാത്രമേ ആർ ഒ സി വരുള്ളൂ. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഇനി ഇവിടെ ശ്രദ്ധിക്കാം, ഇപ്പം നമുക്ക് തന്നിരിക്കുന്നത് കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തത് റൈറ്റ് സൈഡഡ് സിഗ്നലാണ്, കാരണം രണ്ടിലും യു ഓഫ് ടി ആണ് വന്നിരുന്നത്. റൈറ്റ് സൈഡഡ് മീൻസ് സീറോ ടു ഇൻഫിനിറ്റി ആണ്. ഇത് ഡബിൾ സൈഡഡ് ആണ്, ലെഫ്റ്റ് സൈഡും ചെയ്യാം നമുക്ക്. അപ്പോൾ റൈറ്റ് സൈഡഡ് ചെയ്തു, ഡബിൾ സൈഡ് ചെയ്യാൻ പോവാം. ഡബിൾ സൈഡ് എന്ന് പറയുമ്പോൾ നോക്കൂ, അതായത് സീറോ ടു ഇൻഫിനിറ്റി ഉണ്ടായിരിക്കും, മൈനസ് ഇൻഫിനിറ്റി ടു സീറോ. ലെഫ്റ്റ് സൈഡും ഉണ്ടായിരിക്കും, റൈറ്റ് സൈഡും ഉണ്ടായിരിക്കും. ടു സൈഡഡ് ഓർ ഡബിൾ സൈഡഡ് സിഗ്നലാണ് ചെയ്യുന്നത്. എക്സ് ഓഫ് ടി ഇസ് ഈക്വൽ ടു ഇ റേസ് ടു മൈനസ് ഫോർ ടി യു ഓഫ് ടി പ്ലസ് ഇ റേസ് ടു ത്രീ ടി യു ഓഫ് മൈനസ് ടി. നോക്കൂ, ഒരെണ്ണത്തിൽ യു ഓഫ് ടി ക്ലാരിറ്റി കിട്ടുന്നില്ലെങ്കിൽ സൂം ചെയ്ത് നോക്കാം കേട്ടോ. അതായത് യു ഓഫ് ടി എന്ന ഒരു ഫംഗ്ഷനിലെ മറ്റേതിൽ യു ഓഫ് മൈനസ് ടി. അപ്പോൾ യു ഓഫ് ടി ഉള്ളതുകൊണ്ട് റൈറ്റ് സൈഡഡ്, യു ഓഫ് മൈനസ് ടി ഉള്ളതുകൊണ്ട് ലെഫ്റ്റ് സൈഡഡ്. അപ്പോൾ രണ്ടും ഉള്ളതുകൊണ്ട് ഇതൊരു ഡബിൾ സൈഡഡ് സിഗ്നലാണ്. അപ്പോൾ യു ഓഫ് ടി എന്ന് പറയുമ്പോൾ സീറോ ടു ഇൻഫിനിറ്റി, യു ഓഫ് മൈനസ് ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈനസ് ഇൻഫിനിറ്റി ടു സീറോ. ഇതിൽ രണ്ടും ഉള്ളതുകൊണ്ട് ഇറ്റ് ഇസ് എ ഡബിൾ സൈഡഡ് ഓർ ടു സൈഡഡ് സിഗ്നൽ. അപ്പോൾ ഇതിൻ്റെ ആർ ഒ സി എന്ന് പറയുന്നത് രണ്ട് പോളുകളുടെ ഇടയിലായിരിക്കും. ഓക്കെ, റൈറ്റ് സൈഡഡ് സിഗ്നലിന് പോളിൻ്റെ റൈറ്റ് സൈഡിലായിരിക്കും, ലെഫ്റ്റ് സൈഡഡ് സിഗ്നലിന് പോളിൻ്റെ ലെഫ്റ്റിലായിരിക്കും, ഡബിൾ സൈഡഡിൽ രണ്ട് പോളുകളുടെ ഇടയിലായിരിക്കും. ക്ലിയർ? ഐ എം റിപ്പീറ്റിംഗ്, ഫോർ റൈറ്റ് സൈഡഡ് സിഗ്നൽ എത്ര പോളുകളുണ്ടോ ആ ഏറ്റവും അറ്റത്തുള്ള പോളിൻ്റെ റൈറ്റ് സൈഡിലേക്കായിരിക്കും ആർ ഒ സി. ലെഫ്റ്റ് സൈഡഡ് സിഗ്നൽ ആണെങ്കിൽ എത്ര പോളുകളുണ്ടോ അതിൽ ഏറ്റവും ലെഫ്റ്റ് മോസ്റ്റ് സൈഡിലുള്ള പോളിൻ്റെ ലെഫ്റ്റിലേക്കായിരിക്കും ആർ ഒ സി. ഡബിൾ സൈഡഡ് ഓർ ടു സൈഡഡ് സിഗ്നലിൽ രണ്ട് പോളുകളുണ്ട് എന്നുണ്ടെങ്കിൽ ആ രണ്ടെണ്ണത്തിൻ്റെ ഇടയിലായിരിക്കും ആർ ഒ സി. നോക്കാം, ഹിയർ എക്സ് ഓഫ് ടി ഇസ് ഈക്വൽ ടു ഇ റേസ് ടു മൈനസ് ഫോർ ടി യു ഓഫ് ടി പ്ലസ് ഇ റേസ് ടു ത്രീ ടി യു ഓഫ് മൈനസ് ടി.
അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ സൈഡിൽ എഴുതിയിട്ടുണ്ട് എന്താണ്, യു ഓഫ് ടി ഇസ് ഈക്വൽ ടു വൺ ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. യു ഓഫ് ടി എന്ന് പറഞ്ഞാൽ എന്താ, മൈനസ് ഇൻഫിനിറ്റി ടു ഇൻഫിനിറ്റി എന്നുള്ളത് സീറോ തൊട്ട് ഇൻഫിനിറ്റി വരെ വരുള്ളൂ. അതായത് നേരത്തെ പറഞ്ഞു യു ഓഫ് ടി എന്ന് പറഞ്ഞാൽ സീറോ ടു ഇൻഫിനിറ്റി ആണ്. വാട്ട് അബൌട്ട് യു ഓഫ് മൈനസ് ടി, രണ്ടാമത്തെ ഫംഗ്ഷൻ യു ഓഫ് മൈനസ് ടി ഇസ് ഈക്വൽ ടു വൺ വെൻ മൈനസ് ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. നമുക്ക് മൈനസ് ടി വെച്ചിട്ട് അസസ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. മൈനസ് ടിയെ മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ബിക്കംസ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ. അപ്പോൾ ടി ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ എന്ന് പറഞ്ഞാൽ മൈനസ് ഇൻഫിനിറ്റി തൊട്ട് സീറോ വരെ വരുള്ളൂ, കാരണം നമ്മളുടെ ഇൻ്റഗ്രേഷൻ റേഞ്ച് മൈനസ് ഇൻഫിനിറ്റി ടു പ്ലസ് ഇൻഫിനിറ്റി ആണ്. പക്ഷേ ടിയുടെ വാല്യൂ ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ, സീറോയും സീറോയേക്കാൾ കുറവും. ഓക്കെ, അപ്പോൾ യു ഓഫ് മൈനസ് ടി ഇസ് ഈക്വൽ ടു വൺ വെൻ മൈനസ് ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ. മൈനസ് ടി വെച്ചിട്ട് അസസ്മെൻറ്റ് പോസിബിൾ അല്ല, അപ്പോൾ അതുകൊണ്ട് അതിനെ മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു. മൈനസ് ഇൻറ്റു മൈനസ് ടി ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു വരെ മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ. ടി ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ എന്ന് പറഞ്ഞാൽ ടിയുടെ വാല്യൂ സീറോയും സീറോയേക്കാൾ കുറവും. അതുകൊണ്ടാണ് യു ഓഫ് മൈനസ് ടി ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ മൈനസ് ഇൻഫിനിറ്റി ടു സീറോ എന്ന് പറഞ്ഞത്. യു ഓഫ് പ്ലസ് ടി എന്ന് പറഞ്ഞാൽ സീറോ ടു ഇൻഫിനിറ്റി. യു ഓഫ് ടി മാത്രം ഉള്ളെങ്കിൽ റൈറ്റ് സൈഡഡ്, യു ഓഫ് മൈനസ് ടി മാത്രം ഉള്ളെങ്കിൽ ലെഫ്റ്റ് സൈഡഡ്, രണ്ടുള്ളതുകൊണ്ട് ടു സൈഡഡ് ഓർ ഡബിൾ സൈഡഡ്. റൈറ്റ് സൈഡഡ് സിഗ്നൽസിന് ഏറ്റവും വലതുവശത്തുള്ള പോളിൻ്റെ റൈറ്റ് ഭാഗത്തേക്കാണ് ആർ ഒ സി പോവുക. ലെഫ്റ്റ് സൈഡഡ് സിഗ്നലിന് ഏറ്റവും ലെഫ്റ്റിലുള്ള സിഗ്നലിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് പോവുക. ഡബിൾ സൈഡഡ് സിഗ്നലിന് രണ്ട് പോളുകൾ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലായിരിക്കും ആർ ഒ സി വരിക. സോ ഡെഫിനറ്റ്ലി ദിസ് ഈസ് എ ഡബിൾ സൈഡഡ് സിഗ്നൽ, ബിക്കോസ് വൺ ഫംഗ്ഷൻ കൺസിസ്റ്റ് ഓഫ് വൺ പാർട്ട് ഓഫ് ദി ഫംഗ്ഷൻ കൺസിസ്റ്റ് ഓഫ് യു ഓഫ് ടി ആൻഡ് അതർ പാർട്ട് ഓഫ് ദി ഫംഗ്ഷൻ കൺസിസ്റ്റ് ഓഫ് യു ഓഫ് മൈനസ് ടി. സോ ഇൻ എക്സ് ഓഫ് എസ് ഇസ് ഈക്വൽ ടു ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് ഫോർ ടി യു ഓഫ് ടി ഇ റേസ് ടു മൈനസ് എസ് ടി ഡി ടി പ്ലസ് ഇൻ്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു സീറോ ഇ റേസ് ടു ത്രീ ടി യു ഓഫ് മൈനസ് ടി ഇ റേസ് ടു മൈനസ് എസ് ടി ഡി ടി. ഡി ടി എന്ന് കൂടി എഴുതാണ്ട് കേട്ടോ, ഡി ടി. അപ്പോൾ യു ഓഫ് ടിയുടെ പ്രത്യേകത എന്താ, യു ഓഫ് ടി വന്നു കഴിഞ്ഞാൽ എന്തായിട്ട് വരും, ഇൻ്റഗ്രേഷൻ ലിമിറ്റ്സ് സീറോ തൊട്ട് ഇൻഫിനിറ്റി. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഇൻ്റഗ്രൽ സീറോ ടു ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് മൈനസ് ഫോർ ടി മൈനസ് എസ് ടി എന്നുള്ളതിനെ സിംപ്ലിഫൈ ചെയ്ത് എഴുതി. അപ്പോൾ ഇ റേസ് ടു മൈനസ് ഓഫ് എസ് പ്ലസ് ഫോർ ടി ഡി ടി പ്ലസ്. അപ്പുറത്ത് യു ഓഫ് മൈനസ് ടി വരുമ്പോൾ ഇൻ്റഗ്രേഷൻ ലിമിറ്റ്സ് മൈനസ് ഇൻഫിനിറ്റി ടു സീറോ ഇ റേസ് ടു മൈനസ് ഓഫ്, അതായത് ഇ റേസ് ടു ത്രീ ടി ഇ റേസ് ടു മൈനസ് എസ് ടിയെ സിംപ്ലിഫൈ ചെയ്ത് എഴുതുമ്പോൾ ഇ റേസ് ടു മൈനസ് ഓഫ് എസ് മൈനസ് ത്രീ ഇൻ ടു ടി ഡി ടി. അപ്പോൾ എന്താ അതിൻ്റെ ഇൻ്റഗ്രേഷൻ വരിക, ആദ്യത്തെ ഇൻ്റഗ്രേഷൻ എന്താ വരിക, ഇ റേസ് ടു മൈനസ് ഓഫ് എസ് പ്ലസ് ഫോർ ഇൻ ടു ടി ഡിവൈഡഡ് ബൈ മൈനസ് ഓഫ് എസ് പ്ലസ് ഫോർ. ഓക്കെ, വാട്ട് ആർ ദ ലിമിറ്റ്സ്, സീറോ ആൻഡ് ഇൻഫിനിറ്റി. വാട്ട് ആർ ദ ലിമിറ്റ്സ്, സീറോ ആൻഡ് ഇൻഫിനിറ്റി പ്ലസ് ഇ റേസ് ടു മൈനസ് ഓഫ് എസ് മൈനസ് ത്രീ ഇൻ ടു ടി ഡിവൈഡഡ് ബൈ മൈനസ് ഓഫ് എസ് മൈനസ് ത്രീ. വാട്ട് ആർ ദ ലിമിറ്റ്സ്, മൈനസ് ഇൻഫിനിറ്റി ടു സീറോ. ഓക്കെ, അപ്പോൾ ആദ്യത്തെ എൻ്റെ ആൻസർ മൈനസ് വൺ ബൈ എസ് പ്ലസ് ഫോർ പുറത്തേക്ക് എടുത്തു, മൈനസ് വൺ ബൈ എസ് പ്ലസ് ഫോർ ഇൻ ടു ഇ റേസ് ടു മൈനസ് ഓഫ് എസ് പ്ലസ് ഫോർ ഇൻ ടു ടി. അപ്പോൾ റൈറ്റ് സൈഡഡ് സിഗ്നലില് ഇത് യു ഓഫ് ടി വരുന്ന ഫംഗ്ഷനാണ്. അപ്പോൾ റൈറ്റ് സൈഡഡ് സിഗ്നലില് മൈനസ് വൺ ബൈ എസ് പ്ലസ് ഫോർ പുറത്തേക്ക് എടുത്തപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യേണ്ട ലിമിറ്റ്സ് സീറോ ആൻഡ് ഇൻഫിനിറ്റി ആണ്. അതായത് അപ്പർ ലിമിറ്റ് ഇൻഫിനിറ്റി ആൻഡ് ലോവർ ലിമിറ്റ് സീറോ. ദെയർഫോർ എസ് പ്ലസ് ഫോർ ഷുഡ് ബി, റൈറ്റ് സൈഡഡ് സിഗ്നലില് ആ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ള ടേം ഷുഡ് ബി ഗ്രേറ്റർ ദാൻ സീറോ. ലെഫ്റ്റ് സൈഡഡ് മാത്രം യു ഓഫ് മൈനസ് ടിയിലാണെങ്കിൽ അത് ലെസ് ദാൻ സീറോ, എന്നിരുന്നാൽ മാത്രമേ ആ ഫംഗ്ഷന് എക്സിസ്റ്റൻസ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ എസ് പ്ലസ് ഫോർ ഗ്രേറ്റർ ദാൻ സീറോ, അതങ്ങനെ എഴുതണം. എസ് പ്ലസ് ഫോർ ഗ്രേറ്റർ ദാൻ സീറോ എന്ന് പറഞ്ഞാൽ എസ് പ്ലസ് ഫോറിൻ്റെ വാല്യൂ പോസിറ്റീവ് ആയിരിക്കും എന്നർത്ഥം. അപ്പോൾ എന്താ വരിക, മൈനസ് വൺ ബൈ എസ് പ്ലസ് ഫോർ പുറത്തേക്ക് എടുത്തു. ഇനി ടിക്ക് ഞാൻ ഇൻഫിനിറ്റിന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അപ്പോൾ എന്താ വരിക, ഇ റേസ് ടു മൈനസ് ഓഫ് എസ് പ്ലസ് ഫോർ ഇൻ ടു ടി മൈനസ് ഓഫ് എസ് പ്ലസ് ഫോർ ഇൻ ടു ടി. എസ് പ്ലസ് ഫോർ പോസിറ്റീവ് ആണ്, എസ് പ്ലസ് ഫോർ പോസിറ്റീവ് ആണ്, കാരണം എന്താ പറയുക, യു ഓഫ് ടിയുടെ ഫംഗ്ഷനാണ്, റൈറ്റ് സൈഡഡ് ആണ്. അപ്പോൾ എസ് പ്ലസ് ഫോർ പോസിറ്റീവ് ആകുമ്പോൾ മൈനസ് ഇൻറ്റു എസ് പ്ലസ് ഫോറിൻ്റെ വാല്യൂ പോസിറ്റീവ്. അപ്പോൾ മൈനസ് ഇൻറ്റു പോസിറ്റീവ് മൈനസ്, പിന്നെ ടിക്ക് എന്താ കൊടുക്കണേ, ഇൻഫിനിറ്റി. അപ്പോൾ മൈനസ് ഇൻറ്റു ഇൻഫിനിറ്റി മൈനസ് ഇൻഫിനിറ്റി. അപ്പോൾ ഇ റേസ് ടു മൈനസ് ഇൻഫിനിറ്റി എന്താ വരിക, സീറോ മൈനസ്. ഇനി ടിക്ക് എന്ത് കൊടുത്തു, സീറോ. അപ്പോൾ എന്ത് കിട്ടി, വൺ. അപ്പോൾ മൈനസ് വൺ ബൈ എസ് പ്ലസ് ഫോർ ഇൻറ്റു സീറോ മൈനസ് വൺ പ്ലസ്. അടുത്തത് മൈനസ് വൺ ബൈ എസ് മൈനസ് ത്രീ പുറത്തേക്ക് എടുത്തു. ഇത് യു ഓഫ് മൈനസ് ടിയുടെ ഫംഗ്ഷനാണ്, അതായത് രണ്ടാമത്തെ പാർട്ട് ഒരു ലെഫ്റ്റ് സൈഡഡ് ആണ്. അപ്പോൾ അതിൻ്റെ ബ്രാക്കറ്റിൽ കൊടുക്കുന്ന പോർഷൻ ലെസ് ദാൻ സീറോ ആകാൻ പാടുള്ളൂ. എസ് മൈനസ് ത്രീയുടെ വാല്യൂ എന്താ വരിക, ലെസ് ദാൻ സീറോ. എസ് മൈനസ് ത്രീ ലെസ് ദാൻ സീറോ എന്ന് പറഞ്ഞാൽ എന്തർത്ഥം, നെഗറ്റീവ് ആണെന്നർത്ഥം. ഓക്കെ, അപ്പോൾ അത് മനസ്സിൽ വിചാരിക്കുക, മനസ്സിൽ വയ്ക്കുക. ദെൻ മൈനസ് വൺ ബൈ എസ് മൈനസ് ത്രീ ഇൻ ടു, ഇനി ലിമിറ്റ്സ് അപ്ലൈ ചെയ്യാം. വാട്ട് ഈസ് ദ അപ്പർ ലിമിറ്റ്, സീറോ. അപ്പോൾ ഇ റേസ് ടു മൈനസ് ഓഫ് എസ് മൈനസ് ത്രീ ഇൻ ടു സീറോ ഇ റേസ് ടു സീറോ ഇസ് ഈക്വൽ ടു വൺ മൈനസ്. ബാക്കി ടിക്ക് എന്താ കൊടുക്കണ്ടേ, മൈനസ് ഇൻഫിനിറ്റി. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിൻ്റെ പ്രസക്തി. അപ്പോൾ മൈനസ് ഓഫ് എസ് മൈനസ് ത്രീ ഇൻ ടു ടി, ഇവിടെ എസ് മൈനസ് ത്രീയുടെ വാല്യൂ എന്താ, ലെസ് ദാൻ സീറോ ആണ്. ലെസ് ദാൻ സീറോ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആണ്. അപ്പോൾ മൈനസ് ഇൻ ടു മൈനസ്, എസ് മൈനസ് ത്രീ എന്ന് വെച്ചാൽ നെഗറ്റീവ് ആണ്, ലെസ് ദാൻ സീറോ ആണ്. ഇ റേസ് ടു മൈനസ് ഓഫ് എസ് മൈനസ് ത്രീ എന്ന് പറഞ്ഞാൽ മൈനസ് ഓഫ് മൈനസ്, മൈനസ് ഇൻ ടു മൈനസ് എത്രയാണ് പ്ലസ്.
പിന്നെ ടിക്ക് എന്താ കൊടുക്കേണ്ടത്? ഇൻഫിനിറ്റി, സോറി ടിക്ക് എന്താ കൊടുക്കേണ്ടത്? മൈനസ് ഇൻഫിനിറ്റി. അപ്പോൾ എന്താ പറയുക, മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ്, പ്ലസ് ഇൻറ്റു മൈനസ് ഇൻഫിനിറ്റി, മൈനസ് ഇൻഫിനിറ്റി. അപ്പോൾ ഇറേസ് ടു മൈനസ് ഇൻഫിനിറ്റി എന്താ വന്നേ? സീറോ. അപ്പോൾ സീറോ കൊടുത്തപ്പോൾ വൺ വന്നു, മൈനസ് ഇൻഫിനിറ്റി കൊടുക്കുമ്പോൾ സീറോ വരും. അപ്പോൾ റൈറ്റ് സൈഡഡ് സിഗ്നലിൽ അല്ലെങ്കിൽ യു ഓഫ് ടി വരുന്ന സിഗ്നലിൽ എപ്പോഴും ആ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലത്തെ ടേം ഗ്രേറ്റർ ദാൻ സീറോ ആയിരിക്കും, ലെഫ്റ്റ് സൈഡഡ് സിഗ്നലിൽ ലെസ് ദാൻ സീറോ ആയിരിക്കും. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രോബ്ലം കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. എന്നിരുന്നാൽ മാത്രമേ ഇറേസ് ടു മൈനസ് ഇൻഫിനിറ്റി എന്ന് വരുള്ളൂ. ഓക്കെ, അല്ലാണ്ട് രണ്ടാമത്തെ പാർട്ട് ചെയ്യുന്ന സമയത്ത് എസ് പ്ലസ് എസ് മൈനസ് ത്രീയുടെ വാല്യൂ നെഗറ്റീവ് എന്ന് കൺസിഡർ ചെയ്തില്ലെങ്കിൽ ടിക്ക് എന്താ കൊടുക്കണേ? മൈനസ് ഇൻഫിനിറ്റി. അപ്പോൾ മൈനസ് ഇൻറ്റു മൈനസ് ഇൻഫിനിറ്റി പ്ലസ് ഇൻഫിനിറ്റി, ഇറേസ് ടു ഇൻഫിനിറ്റി എന്താ? ഇൻഫിനിറ്റി. അപ്പോൾ ഇൻഫിനിറ്റി വാല്യൂ ഒരിക്കലും വരില്ല, അപ്പോൾ എക്സിസ്റ്റൻസ് ഓഫ് ലാപ്ലാസ് ട്രാൻസ്ഫോം ഇല്ല. അപ്പോൾ അതുകൊണ്ട് റൈറ്റ് സൈഡഡ് സിഗ്നലിന് ബ്രാക്കറ്റിൻ്റെ ഉള്ളിലത്തെ ടേം ഗ്രേറ്റർ ദാൻ സീറോ, ലെഫ്റ്റ് സൈഡഡ് സിഗ്നലിന് ബ്രാക്കറ്റിൻ്റെ ഉള്ളിലത്തെ ടേം ലെസ് ദാൻ സീറോ. അതായത് എപ്പോഴാണ് റൈറ്റ് ടു ലെഫ്റ്റ് എങ്ങനെ മനസ്സിലാവുക? യു ഓഫ് ടി എന്ന് കണ്ടു കഴിഞ്ഞാൽ റൈറ്റ് സൈഡഡ് ആണ്, അപ്പോൾ അതിൻ്റെ ലിമിറ്റ്സ് സീറോ ടു ഇൻഫിനിറ്റി. യു ഓഫ് മൈനസ് ടി എന്ന് കണ്ടു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡഡ് ആണ്, അപ്പോൾ അതിൻ്റെ ലിമിറ്റ്സ് മൈനസ് ഇൻഫിനിറ്റി ടു സീറോ. ഓക്കെ, അപ്പോൾ നമുക്ക് കിട്ടി മൈനസ് വൺ ബൈ എസ് പ്ലസ് ഫോർ ഇൻറ്റു സീറോ മൈനസ് വൺ എത്രയാണ്? മൈനസ് വൺ. അപ്പോൾ മൈനസ് വൺ ബൈ എസ് പ്ലസ് ഫോർ ഇൻറ്റു മൈനസ് വൺ എത്രയാണ്? വൺ ബൈ എസ് പ്ലസ് ഫോർ മൈനസ് വൺ ബൈ എസ് പ്ലസ് ഫോർ. അത് കഴിഞ്ഞാൽ എന്താ പറയുന്നത്? മൈനസ് വൺ ബൈ എസ് മൈനസ് വൺ ബൈ എസ് മൈനസ് ത്രീ ഇൻറ്റു വൺ മൈനസ് സീറോ എത്രയാണ്? വൺ. അതായത് മൈനസ് വൺ ബൈ എസ് മൈനസ് ത്രീ ഇൻറ്റു വൺ. അപ്പോൾ മൈനസ് വൺ ബൈ എസ് മൈനസ് ത്രീ. അപ്പോൾ എന്താ കിട്ടിയ ആൻസർ? വൺ ബൈ എസ് പ്ലസ് ഫോർ മൈനസ് വൺ ബൈ എസ് മൈനസ് ത്രീ. ദെൻ അതിൻ്റെ എൽ സി എം എടുത്തു, എസ് പ്ലസ് ഫോർ ഇൻറ്റു എസ് മൈനസ് ത്രീ എൽ സി എം. അപ്പോൾ എൽ സി എത്ര ഡിനോമിനേ എസ് പ്ലസ് ഫോർ ഇൻറ്റു എസ് മൈനസ് ത്രീയെ ഫസ്റ്റ് ഡിനോമിനേറ്റർ കൊണ്ട് ഡിവൈഡ് ചെയ്തു, എസ് പ്ലസ് ത്രീ ഇൻറ്റു വൺ എസ് പ്ലസ് ത്രീ മൈനസ്. ഈ എൽ സി എത്തെ രണ്ടാമത്തെ ഡിനോമിനേറ്റർ കൊണ്ട് ഡിവൈഡ് ചെയ്തു, അപ്പോൾ എസ് മൈനസ് ത്രീ ക്യാൻസൽ. ബാക്കി എന്താണത്? എസ് മൈനസ് ഫോർ ഇൻറ്റു വൺ എസ് മൈനസ് ഫോർ. എന്നിട്ട് ന്യൂമറേറ്റർ ബ്രാക്കറ്റ് സിംപ്ലിഫൈ ചെയ്തു, എസ് മൈനസ് ത്രീ മൈനസ് എസ് മൈനസ് കൊണ്ട് മൈനസ് ഓഫ് എസ് പ്ലസ് ഫോർ എന്താ പറയുക? മൈനസ് എസ് മൈനസ് ഫോർ. എസ് മൈനസ് എസ് ക്യാൻസൽഡ്. മൈനസ് ത്രീ മൈനസ് ഫോർ എത്ര പറയാം? മൈനസ് സെവൻ ഡിവൈഡഡ് ബൈ എസ് പ്ലസ് ഫോർ ഇൻറ്റു എസ് മൈനസ് ത്രീ. മൈനസ് സെവൻ ഡിവൈഡഡ് ബൈ എസ് പ്ലസ് ഫോർ ഇൻറ്റു എസ് മൈനസ് ത്രീ. അതാണ് ആൻസർ. പക്ഷേ ഇപ്പോഴും നമ്മൾ നോക്കേണ്ടത് എത്ര പോളുകളുണ്ട് നോക്കണം, കഴിഞ്ഞിട്ടില്ല. എസ് പ്ലസ് ഫോർ ഗ്രേറ്റർ ദാൻ സീറോ, എസ് പ്ലസ് ഫോർ എന്ന് പറഞ്ഞാൽ യു ഓഫ് ടി ഫംഗ്ഷനിൽ കിട്ടുന്നത്, അത് ഗ്രേറ്റർ ദാൻ സീറോ. അപ്പോൾ എസിൻ്റെ വാല്യൂ എന്താ പറയുക? എസ് പ്ലസ് ഫോർ ഗ്രേറ്റർ ദാൻ സീറോ ആണെങ്കിൽ പോൾസാണ് കണ്ടുപിടിക്കണേ. എസ് പ്ലസ് ഫോർ ഈസ് ഈക്വൽ ടു സീറോ എന്ന് എഴുതി കഴിഞ്ഞാൽ ശരിയാവില്ല. എസ് പ്ലസ് ഫോർ ഗ്രേറ്റർ ദാൻ സീറോ ആണെങ്കിൽ എസ് ഗ്രേറ്റർ ദാൻ മൈനസ് ഫോർ അല്ലേ. അത് അടുത്തത് എസ് മൈനസ് ത്രീ ഏത് ഫംഗ്ഷനിൽ നിന്ന് കിട്ടിയതാ? യു ഓഫ് മൈനസ് ടി ലെഫ്റ്റ് സൈഡിൽ നിന്ന്. അപ്പോൾ എസ് മൈനസ് ത്രീ ലെസ് ദാൻ സീറോ എന്ന് പറഞ്ഞാൽ എസ് ലെസ് ദാൻ ത്രീ. ഓക്കെ, എസ് മൈനസ് ത്രീ ലെസ് ദാൻ സീറോ എന്ന് പറഞ്ഞാൽ എസ് ലെസ് ദാൻ ത്രീ. എസ് പ്ലസ് ഫോർ ഗ്രേറ്റർ ദാൻ സീറോ എന്ന് പറഞ്ഞാൽ എസ് ഗ്രേറ്റർ ദാൻ മൈനസ് ഫോർ. അപ്പോൾ മൈനസ് ഫോർ എസിൻ്റെ വാല്യൂ മൈനസ് ഫോറിനും മേലെ, രണ്ടാമത്തെ പോളിൻ്റെ വാല്യൂ ത്രീയിലും താഴെ. മൈനസ് ഫോർ എവിടെ കിടക്കണേ? ലെഫ്റ്റിൽ. ത്രീ എവിടെ കിടക്കണേ? റൈറ്റിൽ. അപ്പോൾ ആർ ഒ സി എന്ന് പറയുന്നത് മൈനസ് ഫോറിനേക്കാൾ മേലെ, അതായത് മൈനസ് ഫോറിൻ്റെ റൈറ്റ് സൈഡിലേക്കും, ലെസ് ദാൻ ത്രീ എന്ന് പറയുമ്പോൾ ത്രീൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കും. അപ്പോൾ രണ്ടും ഉണ്ട്, റൈറ്റ് സൈഡിലുണ്ട് ലെഫ്റ്റ് സൈഡിലോടും ഉണ്ട്. അപ്പോൾ ഒരുമിച്ച് പറയുകയാണെങ്കിൽ എന്ത് സിഗ്നലില്ല? ഡബിൾ സൈഡഡ് ഓർ ടു സൈഡ്. അപ്പോൾ രണ്ട് പോളുകൾ വരുന്നു ഞാൻ പറഞ്ഞു, അതിലൊരു പോളിൻ്റെ റൈറ്റ് സൈഡിലായിരിക്കും, മറ്റേ പോളിൻ്റെ ലെഫ്റ്റ് സൈഡിലായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ആർ ഒ സി ഇൻ ബെറ്റ്വീൻ, ഇതിൻ്റെ ആർ ഒ സി ഇൻ ബെറ്റ്വീൻ മൈനസ് ഫോർ ആൻഡ് പ്ലസ് ത്രീ. അപ്പോൾ ഹാച്ചിങ് ലൈൻസ് വരച്ചിട്ടുള്ളത് മൈനസ് ഫോറിൻ്റെയും ത്രീൻ്റെയും ഇടയിലാണ്, മനസ്സിലായിണ്ടാവുന്ന വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും നോക്കേണ്ടത് യു ഓഫ് ടി മാത്രമാണോ റൈറ്റ് സൈഡ്, യു ഓഫ് മൈനസ് ടി മാത്രമാണോ ലെഫ്റ്റ് സൈഡ്, രണ്ടും ഉണ്ടോ ഡബിൾ സൈഡ്. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡഡ് ആണ് കഴിഞ്ഞ ക്ലാസ്സിൽ ചെയ്തത്, ഈ ക്ലാസ്സിൽ ചെയ്തത് ഡബിൾ സൈഡഡ് ചെയ്തു. ഓക്കെ, ഇനിയൊരു ലെഫ്റ്റ് സൈഡഡ് നോക്കാം നമുക്ക്. അടുത്ത പ്രോബ്ലം നോക്കൂ. ഓക്കെ, അപ്പോൾ റൈറ്റ് സൈഡഡ് ചെയ്തു. റൈറ്റ് സൈഡിലാകുമ്പോൾ രണ്ട് പോളുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും വലതുവശത്തുള്ള പോളിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് ആർ ഒ സി വരിക. ലെഫ്റ്റ് സൈഡഡ് ആണെങ്കിൽ രണ്ട് പോള് കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ലെഫ്റ്റിലുള്ള പോളിൻ്റെ ലെഫ്റ്റിലേക്കാണ് ആർ ഒ സി വരിക. ഡബിൾ സൈഡഡ് ഓർ ടു സൈഡഡ് കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് പോളുകൾ ഒരെണ്ണത്തിൻ്റെ റൈറ്റും മറ്റേൻ്റെ ലെഫ്റ്റും, അപ്പോൾ അതിൻ്റെ ഇടയിലാണ് വരിക. ഓക്കെ, അപ്പോൾ അടുത്ത് നോക്കാം. ഫൈൻ ദ ലാപ്ലാസ് ട്രാൻസ്ഫോം ഓഫ് എക്സ് ഓഫ് ടി ആൻഡ് സ്കെച്ച് ഇറ്റ്സ് ആർ ഒ സി. നോക്കൂ, അതായത് എക്സ് ഓഫ് ടി ഇസ് ഈക്വൽ ടു ഇറേസ് ടു മൈനസ് ടു ഇറേസ് ടു മൈനസ് ടു ടി യു ഓഫ് മൈനസ് ടി പ്ലസ് ഇറേസ് ടു മൈനസ് ത്രീ ടി യു ഓഫ് മൈനസ് ടി. രണ്ടിലും യു ഓഫ് മൈനസ് ടി. അപ്പോൾ രണ്ടും ലെഫ്റ്റ് സൈഡഡാണ്. അപ്പോൾ മൊത്തത്തിൽ ഒരു സിഗ്നലിൻ്റെ രണ്ട് ഫംഗ്ഷൻ രണ്ട് പാർട്ടും ലെഫ്റ്റ് സൈഡഡാണ്. രണ്ടിലും യു ഓഫ് മൈനസ് ടി ആണ്. രണ്ടിലും യു ഓഫ് മൈനസ് ടി വരുമ്പോൾ രണ്ടും ലെഫ്റ്റ് സൈഡഡ് സിഗ്നലാണ്. അപ്പോൾ എന്താ ലിമിറ്റ്സ് വരിക? മൈനസ് ഇൻഫിനിറ്റി ടു സീറോ. ഓക്കെ, അപ്പോൾ നോക്കാം നമുക്ക്. അപ്പോൾ യു ഓഫ് മൈനസ് ടിയുടെ കണ്ടീഷൻ എന്താ? യു ഓഫ് മൈനസ് ടി ഇസ് ഈക്വൽ ടു യു ഓഫ് മൈനസ് ടി ഇസ് ഈക്വൽ ടു വൺ. മൈനസ് വൺ എന്നല്ല കേട്ടോ. യു ഓഫ് മൈനസ് ടി ഇസ് ഈക്വൽ ടു വൺ ദെൻ മൈനസ് ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ.
ഓക്കെ ഈ മൈനസ് ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ എന്നുള്ള മറ്റു പറയുന്നത് പറയുക ടി ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ യു ഓഫ് മൈനസ് ടി ഈക്വൽ ടു മൈനസ് വൺ എന്നല്ല അതൊരു ചെറിയ മിസ്റ്റേക്ക് ആണ് യു ഓഫ് മൈനസ് ടി ഈക്വൽ ടു വൺ വെൻ മൈനസ് ടി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ ഈ മൈനസ് ടി വെച്ച് അസസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അപ്പോൾ അതിനെ മൈനസ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തു ടി ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ ഓക്കെ അപ്പോൾ യു ഓഫ് മൈനസ് ടിയുടെ വാല്യൂ എപ്പോഴാണ് വൺ ആവുന്നത് ടിയുടെ വാല്യൂ ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ സീറോയും സീറോയേക്കാൾ കുറവും അപ്പോൾ എന്താ ലിമിറ്റ്സ് വരിക സീറോയും സീറോയേക്കാൾ കുറവ് എന്ന് പറയുമ്പോൾ മൈനസ് ഇൻഫിനിറ്റി ടു സീറോ അപ്പോൾ ഇതിൽ ഒരു സിഗ്നലിൻ്റെ രണ്ട് പാർട്ടുണ്ട് രണ്ടും ലെഫ്റ്റ് സൈഡഡ് ആണ് അപ്പോൾ മൊത്തം സിഗ്നൽ ലെഫ്റ്റ് സൈഡഡ് ആണ് ഓക്കെ ലെഫ്റ്റ് സൈഡ് എന്ന് പറയുമ്പോൾ രണ്ട് പോളുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ലെഫ്റ്റിലുള്ള പോളിനെ ലെഫ്റ്റ് സൈഡിലേക്കാണ് ആർ ഓ സി വരിക ഞാൻ മുൻകൂട്ടി പറഞ്ഞത് മാത്രം അപ്പോൾ ഏറ്റവും ആദ്യത്തെ ക്ലാസ്സിൽ റൈറ്റ് സൈഡഡ് ചെയ്തു തൊട്ട് മുന്നിൽ ഞാൻ ഡബിൾ സൈഡഡ് പറഞ്ഞു അപ്പോൾ റൈറ്റ് സൈഡഡ് ഡബിൾ സൈഡഡ് ലെഫ്റ്റ് സൈഡഡ് കേട്ടോ അപ്പം ഇത് ലെഫ്റ്റ് സൈഡഡ് ആണെന്ന് മനസ്സിലായി യു ഓഫ് മൈനസ് ടി അപ്പോൾ രണ്ടിലും ലിമിറ്റ്സ് വരിക എന്താ കാരണം ടി ലെസ് ദാൻ ഓർ ഈക്വൽ ടു സീറോ എന്ന് പറയുമ്പോൾ ലിമിറ്റ്സ് മൈനസ് ഇൻഫിനിറ്റി ടു സീറോ ദെൻ ദെൻ അത് ഇൻ്റഗ്രേഷൻ ചെയ്യാൻ പോകണം മൈനസ് ഇൻഫിനിറ്റി ടു സീറോ ഇ റേസ് ടു മൈനസ് ടു ടി ഇ റേസ് ടു മൈനസ് എസ് ടി ഡി ടി പ്ലസ് ഇൻ്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു സീറോ ഇ റേസ് ടു മൈനസ് ത്രീ ടി ഇ റേസ് ടു മൈനസ് എസ് ടി ഡി ടി അടുത്ത സ്റ്റെപ്പിൽ ഇൻ്റഗ്രൽ മൈനസ് ഇൻഫിനിറ്റി ടു സീറോ ഇ റേസ് ടു മൈനസ് ഓഫ് എസ് പ്ലസ് ടു ഇൻറ്റു ടി ഡി ടി പ്ലസ് സിംപ്ലിഫൈ ചെയ്തു വേറെ ഒന്നുമില്ല കേട്ടോ അടുത്ത രണ്ടാമത്തെ പാർട്ടിന് ഇ റേസ് ടു മൈനസ് ത്രീ ടി ഇ റേസ് ടു മൈനസ് എസ് ടി ആകുമ്പോൾ ഇ റേസ് ടു മൈനസ് ഓഫ് എസ് പ്ലസ് ത്രീ ഇൻറ്റു ടി ഡി ടി രണ്ടിലും ലിമിറ്റ്സ് മൈനസ് ഇൻഫിനിറ്റി ടു സീറോ ഇനി അത് ഇൻറ്റഗ്രേറ്റ് ചെയ്തു ഇ റേസ് ടു മൈനസ് ഓഫ് എസ് പ്ലസ് ത്രീ ഇൻറ്റു ടി ഡിവൈഡഡ് ബൈ മൈനസ് ഓഫ് എസ് പ്ലസ് ത്രീ അല്ലാട്ടോ സോറി ഇ റേസ് ടു മൈനസ് ഓഫ് എസ് പ്ലസ് ടു ഇൻറ്റു ടി ഡിവൈഡഡ് ബൈ മൈനസ് ഓഫ് എസ് പ്ലസ് ടു ലിമിറ്റ്സ് മൈനസ് ഇൻഫിനിറ്റി ടു സീറോ പ്ലസ് അടുത്ത രണ്ടാമത്തെ പാർട്ടിൻ്റെ ഇൻ്റഗ്രേഷൻ എന്താ വരിക ഇ റേസ് ടു മൈനസ് ഓഫ് എസ് പ്ലസ് ത്രീ ഇൻറ്റു ടി ഡിവൈഡഡ് ബൈ മൈനസ് ഓഫ് എസ് പ്ലസ് ത്രീ വാട്ട് ആർ ദ ലിമിറ്റ്സ് മൈനസ് ഇൻഫിനിറ്റി ആൻഡ് സീറോ രണ്ടിലും എന്താ കണ്ടീഷൻ രണ്ടും ലെഫ്റ്റ് സൈഡഡ് ആ രണ്ടും ലെഫ്റ്റ് സൈഡിൽ ബ്രാക്കറ്റിലുള്ള ടേം ലെസ് ദാൻ സീറോ രണ്ടും റൈറ്റ് ആണെങ്കിൽ ഗ്രേറ്റർ ദാൻ സീറോ അപ്പോൾ എസ് പ്ലസ് ടു ലെസ് ദാൻ സീറോ ആണ് ഫസ്റ്റത്തെ എൻ്റെ കണ്ടീഷൻ സെക്കൻഡ് കണ്ടീഷൻ എസ് പ്ലസ് ത്രീ ലെസ് ദാൻ സീറോ എന്നിരുന്നാൽ മാത്രമേ ഇതിന് എക്സിസ്റ്റൻസ് ഉള്ളൂ അല്ലെങ്കിൽ ഇൻഫിനിറ്റി വാല്യൂ കിട്ടുക കേട്ടോ ഇനി നോക്കാം നമുക്ക് അപ്പോൾ ആദ്യത്തെ പാർട്ട് മൈനസ് വൺ ബൈ എസ് പ്ലസ് ടു പുറത്തേക്ക് എടുത്തു ഇനി എസ് പ്ലസ് ടുവിൻ്റെ വാല്യൂ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലത്തെ വാല്യൂസ് ലെസ് ദാൻ സീറോ എന്ന് പറഞ്ഞാൽ എന്താ നെഗറ്റീവാണ് കേട്ടോ അപ്പോൾ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലത്തെ വാല്യൂ നെഗറ്റീവായിട്ട് കൺസിഡർ ചെയ്യണം അപ്പോൾ ആദ്യം ഏത് വാല്യൂ കൊടുക്കണം സീറോ വാല്യൂ അപ്പോൾ മൈനസ് വൺ ബൈ എസ് പ്ലസ് ടു പുറത്തേക്ക് എടുത്തു കഴിഞ്ഞു ടിക്ക് ഞാൻ സീറോ എന്ന് കൊടുത്തു ഇ റേസ് ടു മൈനസ് ഓഫ് എസ് പ്ലസ് ടു ഇൻറ്റു സീറോ എത്ര വരിക മൈനസ് ഓഫ് എസ് പ്ലസ് ടു ഇൻറ്റു സീറോ സീറോ ഇ റേസ് ടു സീറോ വൺ അപ്പോൾ വൺ മൈനസ് ഇനി അടുത്ത് എന്താ കൊടുക്കുന്നത് ഇൻഫിനിറ്റി അല്ല മൈനസ് ഇൻഫിനിറ്റിയാണ് അപ്പോൾ ഒന്നും നോക്കാതെ മൈനസ് ഓഫ് എസ് പ്ലസ് ടു ഇൻറ്റു ടി ടിയുടെ വാല്യൂ മൈനസ് ഇൻഫിനിറ്റി മൈനസ് ഇൻറ്റു മൈനസ് ഇൻഫിനിറ്റി പ്ലസ് ഇൻഫിനിറ്റി അങ്ങനെ എടുക്കാൻ പാടില്ല കാരണം എസ് പ്ലസ് ടു ലെസ് ദാൻ സീറോ എസ് പ്ലസ് ടുവിൻ്റെ വാല്യൂ നെഗറ്റീവാണ് അപ്പോൾ മൈനസ് ഓഫ് എസ് പ്ലസ് ടു എന്താ പറയുക എസ് പ്ലസ് ടു നെഗറ്റീവ് മൈനസ് ഓഫ് എസ് പ്ലസ് ടു മൈനസ് ഇൻറ്റു നെഗറ്റീവ് അതായത് മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് പ്ലസ് ഇൻറ്റു ടിയുടെ വാല്യൂ ആണ് മൈനസ് ഇൻഫിനിറ്റി കൊടുക്കുന്നത് പ്ലസ് ഇൻറ്റു മൈനസ് ഇൻഫിനിറ്റി എന്താ മൈനസ് ഇൻഫിനിറ്റി പ്ലസ് ഇൻറ്റു മൈനസ് ഇൻഫിനിറ്റി മൈനസ് ഇൻഫിനിറ്റി അപ്പോൾ ഇ റേസ് ടു മൈനസ് ഇൻഫിനിറ്റി എന്ത് വന്നു സീറോ അല്ലാതെ ആ കാര്യം കൺസിഡർ ചെയ്യാതെ കൊടുത്തു കഴിഞ്ഞാൽ സീറോ കിട്ടില്ല കേട്ടോ ഓക്കെ അപ്പോൾ വൺ മൈനസ് സീറോ പ്ലസ് അടുത്തത് മൈനസ് വൺ ബൈ എസ് പ്ലസ് ത്രീ ഇൻറ്റു ഏറ്റവും ആദ്യം ലിമിറ്റ് കൊടുത്ത അപ്പർ ലിമിറ്റ് സീറോ അപ്പോൾ ഇ റേസ് ടു മൈനസ് ഓഫ് എസ് പ്ലസ് ത്രീ ഇൻറ്റു സീറോ അപ്പോൾ എത്ര വരിക വൺ മൈനസ് അടുത്തത് ടിക്ക് മൈനസ് ഇൻഫിനിറ്റി ആണ് കൊടുക്കേണ്ടത് അല്ലേ ടിക്ക് മൈനസ് ഇൻഫിനിറ്റി കൊടുക്കണമെന്നുണ്ടെങ്കിൽ എസ് പ്ലസ് ത്രീയുടെ വാല്യൂ എന്തായാലും പറ്റൂ നെഗറ്റീവ് എസ് പ്ലസ് ത്രീ ലെസ് ദാൻ സീറോ അപ്പോഴല്ലേ മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് പ്ലസ് ഇൻറ്റു മൈനസ് ഇൻഫിനിറ്റി മൈനസ് ഇൻഫിനിറ്റി ഇ റേസ് ടു മൈനസ് ഇൻഫിനിറ്റി ഇസ് ഈക്വൽ ടു സീറോ അപ്പോൾ എന്താ വരുന്നത് അപ്പോൾ അപ്പർ ലിമിറ്റ് വൺ മൈനസ് ലോവർ ലിമിറ്റ് സീറോ അപ്പോൾ മൈനസ് വൺ ബൈ എസ് പ്ലസ് ത്രീ ഇൻറ്റു വൺ മൈനസ് സീറോ ഇസ് ഈക്വൽ ടു അപ്പോൾ ബ്രാക്കറ്റിൻ്റെ ഉള്ളിൽ വൺ മൈനസ് സീറോ അതായത് വൺ ആണ് മൈനസ് വൺ ബൈ എസ് പ്ലസ് ടു ഇൻറ്റു വൺ മൈനസ് വൺ ബൈ എസ് പ്ലസ് ടു പ്ലസ് മൈനസ് വൺ ബൈ എസ് പ്ലസ് ത്രീ ഇൻറ്റു വൺ മൈനസ് വൺ ബൈ എസ് പ്ലസ് ത്രീ അപ്പോൾ നമ്മളുടെ ആൻസർ മൈനസ് വൺ ബൈ എസ് പ്ലസ് ടു മൈനസ് വൺ മൈനസ് വൺ ബൈ എസ് പ്ലസ് ത്രീ ദെൻ എൽ സി എം എടുത്തു വാട്ട് ഇസ് ദ എൽ സി എം എസ് പ്ലസ് ടു ഇൻറ്റു എസ് പ്ലസ് ത്രീ ദെൻ എൽ സി എത്തിയ ആദ്യത്തെ ഡിനോമിനേറ്റർ എസ് പ്ലസ് ടു കൊണ്ട് ഡിവൈഡ് ചെയ്തു അപ്പോൾ എന്താ കിട്ടിയത് ആ എസ് പ്ലസ് ടു കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എസ് പ്ലസ് ത്രീ ഇൻറ്റു മൈനസ് വൺ അതായത് മൈനസ് ഓഫ് എസ് പ്ലസ് ത്രീ അതേപോലെ ഈ എൽ സി എത്തിയ രണ്ടാമത്തെ ഡിനോമിനേറ്റർ കൊണ്ട് ഡിവൈഡ് ചെയ്തു അപ്പോൾ എസ് പ്ലസ് ത്രീ ക്യാൻസൽ എസ് പ്ലസ് ത്രീ എസ് പ്ലസ് ത്രീ ക്യാൻസൽ ചെയ്തു പോയി അപ്പോൾ എസ് പ്ലസ് ടു ഇൻറ്റു മൈനസ് വൺ അതങ്ങനെ ചെയ്തു സാധാ ചുരുക്കി പറഞ്ഞാൽ മൈനസ് വൺ ബൈ എസ് പ്ലസ് ടു മൈനസ് വൺ ബൈ എസ് പ്ലസ് ത്രീ ആസ് യൂഷ്വൽ ചെയ്യുക ദെൻ യു വിൽ ഗെറ്റ് മൈനസ് ടു എസ് മൈനസ് ഫൈവ് ഡിവൈഡഡ് ബൈ എസ് പ്ലസ് ടു ഇൻറ്റു എസ് പ്ലസ് ത്രീ അതാണ് ആൻസർ ആൻസർ എന്ന് പറയാറായിട്ടില്ല ഇനി നമുക്ക് പോൾസ് എടുക്കുക ഏതൊക്കെയാ പോൾസ് എസ് പ്ലസ് ടു ആൻഡ് എസ് പ്ലസ് ത്രീ രണ്ടും ലെസ് ദാൻ സീറോ ആണ് എന്നിട്ട് തൊട്ട് മുകളിൽ നോക്കുക കാരണം യു ഓഫ് മൈനസ് ടു വരുമ്പോൾ രണ്ടും ലെസ് ദാൻ ആണ് വരിക അപ്പോൾ എസ് പ്ലസ് ടു ലെസ് ദാൻ സീറോ എന്ന് വരുമ്പോൾ എസ് ലെസ് ദാൻ മൈനസ് ടു അല്ലെ പ്ലസ് ടു അപ്പുറത്തേക്ക് പോകുമ്പോൾ മൈനസ് ടു
അടുത്ത രണ്ടാമത്തെ പാർട്ടിലും എസ് പ്ലസ് ത്രീ ആണ് പോളും. അപ്പോൾ എസ് പ്ലസ് ത്രീ സീക്വൽ ടു സീറോ എന്നല്ലാണ്ട് എസ് പ്ലസ് ത്രീ ലെസ് ദാൻ സീറോ എസ് ലെസ് ദാൻ മൈനസ് ത്രീ. സോ ദസ് വി ആർ ഗെറ്റിംഗ് ടു പോൾസ്, വൺ ഈസ് മൈനസ് ടു ആൻഡ് വൺ ഈസ് മൈനസ് ത്രീ. അപ്പോൾ ഇത് ലെഫ്റ്റ് സൈഡഡ് സിഗ്നലിൽ രണ്ട് പോൾ കിട്ടിക്കഴിഞ്ഞാൽ ഏറ്റവും ലെഫ്റ്റ് സൈഡിലുള്ള പോൾ മൈനസ് ടു ആണോ മൈനസ് ടു ആണോ അപ്പോൾ ഇതിങ്ങനെ വരുമ്പോൾ സീറോ മൈനസ് വൺ മൈനസ് ടു മൈനസ് ത്രീ എന്ന് വരുമ്പോൾ സീറോ മൈനസ് വൺ മൈനസ് ടു മൈനസ് ത്രീ എന്ന് വരുമ്പോൾ മാർക്ക് ചെയ്തതിൽ മൈനസ് ത്രീ ആണ് കേട്ടോ. മൈനസ് ടു കഴിഞ്ഞിട്ടാണ് മൈനസ് ത്രീ വരിക, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതായിട്ട് മാറിപ്പോയിട്ടുണ്ട്, സോറി. ഞാൻ കറക്റ്റ് ചെയ്യാം. അപ്പോൾ അപ്പുറത്തേക്ക് സീറോ, സീറോൻ്റെ റൈറ്റ് സൈഡിലേക്ക് വൺ ടു ത്രീ, സീറോൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് മൈനസ് വൺ മൈനസ് ടു മൈനസ് ത്രീ അല്ലേ. മൈനസ് വൺ മൈനസ് ടു കഴിഞ്ഞിട്ടാണ് അപ്പോൾ മൈനസ് ത്രീയുടെ ലെഫ്റ്റിലേക്കാണ് വരിക കേട്ടോ. മൈനസ് ത്രീയുടെ ലെഫ്റ്റിലേക്കാണ് ആർ എസ് വരിക. മൈനസ് ടു മൈനസ് ത്രീ അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് മാറിപ്പോയതാണ്. അപ്പോൾ ഐ തിങ്ക് ഇറ്റ് ഈസ് ക്ലിയർ. അപ്പോൾ ഡബിൾ സൈഡഡ് സിഗ്നൽ ആണെങ്കിൽ രണ്ടെണ്ണത്തിൻ്റെ ഇടയ്ക്കായിരിക്കും, റൈറ്റ് സൈഡഡ് ആണെങ്കിൽ റൈറ്റിലുള്ള റൈറ്റ് മോസ്റ്റിലുള്ള പോളിൻ്റെ റൈറ്റ് സൈഡിലേക്ക് പോകും. ഇത് മൈനസ് ടു ആൻഡ് മൈനസ് ത്രീ എന്ന് പറയുമ്പോൾ മൈനസ് ടു കഴിഞ്ഞിട്ടാണ് ഇടത്തോട്ട് മൈനസ് ത്രീ വരാം. അതിൽ തെറ്റ് എഴുതിയേക്കുന്നതാണ്, മൈനസ് ത്രീ കഴിഞ്ഞിട്ടല്ല മൈനസ് ടു, മൈനസ് ടു കഴിഞ്ഞിട്ടാണ് സീറോ മൈനസ് ടു മൈനസ് ത്രീ, സീറോ മൈനസ് വൺ മൈനസ് ടു മൈനസ് ത്രീ. അപ്പോൾ ഏറ്റവും ലെഫ്റ്റ് മോസ്റ്റിൽ വരുന്നത് മൈനസ് ത്രീ ആണ്. അത് മൈനസ് ടു മൈനസ് ത്രീയുടെ പൊസിഷൻ ജസ്റ്റ് ഇൻറ്റർചേഞ്ച് ചെയ്തില്ല. ആ മൈനസ് ത്രീയുടെ ലെഫ്റ്റ് സൈഡിലേക്കാണ് എന്ത് വരിക, ആർ ഒ സി. ഓക്കെ. അപ്പോൾ ഒരു ഡബിൾ സൈഡഡ്, ഒരു ലെഫ്റ്റ് സൈഡഡ്, ഒരു റൈറ്റ് സൈഡഡ് എല്ലാം ചെയ്തു. ഓക്കെ, ക്ലിയർ.